ഹായ് ഗൈസ്, ഞാൻ ഡോക്ടർ പ്രസൂൺ. പൾസ് ഓക്സിമീറ്റർ ഉപയോഗിക്കുമ്പോൾ ചിലപ്പം ചില സമയത്ത് നോക്കുമ്പം അബ്നോർമൽ ആയിട്ടുള്ള കുറഞ്ഞ വാല്യൂസ് കാണാറുണ്ട്, 90ഉം 92ഉം ഒക്കെ. ഇത്തരം താഴ്ന്ന വാല്യൂസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ശരിക്കും ഓക്സിജൻ കുറവ് തന്നെയാണോ അതോ പൾസ് ഓക്സിമീറ്ററിൻ്റെ പ്രശ്നമാണോ, ഞാൻ നോക്കുന്നതിൻ്റെ കുഴപ്പം കൊണ്ടാണോ. പിന്നെ മറ്റു ചിലർ ചോദിക്കാറുണ്ട് പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ട് ഇപ്പം നോർമൽ 99 98 ഒക്കെ കാണുന്ന ഒരു ഓക്സിജൻ ലെവലിൽ നിന്നും 94 താഴേക്ക് അല്ലെങ്കിൽ 90ൻ്റെ അടുത്തേക്കൊക്കെ ലോ ആയി പോവാൻ എത്ര സമയമെടുക്കാറുണ്ട്? പൾസ് ഓക്സിമീറ്റർ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലോ വാല്യൂസ് ഉണ്ടാവാനും അനാവശ്യമായിട്ടുള്ള ആങ്സൈറ്റി ഭയം ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഈ ഒരു വിഷയത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. വെൽക്കം ബാക്ക് ടു ഡോഫോഡി. നമുക്ക് തുടങ്ങാം. നോർമൽ പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ചിട്ട് ഓക്സിജൻ ലെവൽ നമ്മൾ ബ്ലഡിൽ നോക്കുമ്പോൾ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 96ൻ്റെ മുകളിലായിരിക്കണം. ഇത് പരമാവധി 100% വരെയാണ് പോവാറ്, അതിൻ്റെ അപ്പുറത്തേക്ക് പോവാറില്ല. ഓക്സിജൻ്റെ ഈ അളവിനെ നമ്മൾ ബ്ലഡ് ഓക്സിജൻ ലെവലിൽ നിന്നും അല്ലെങ്കിൽ SpO2 എന്നും പറയാറുണ്ട്. ഇനി ഇത് 94 താഴേക്ക് പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് 94 എന്ന് പറഞ്ഞാൽ നമ്മൾ 95ലോ 96ലോ നിൽക്കുകയാണെങ്കിൽ പോലും അത് ബോർഡറിൻ്റെ അടുത്ത് എത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. കൃത്യം 96 കാണിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് 96 ആണെന്നുള്ള അതിൻ്റെ അർത്ഥം. അത് ചിലപ്പം 94ലോ ചിലപ്പോൾ 98ഓ ആവാം. ആ മെഷീൻ ആ സമയത്ത് കാണിക്കുന്നത് 96 എന്നുള്ള ആ രീതിയിൽ മാത്രം നമ്മൾ കരുതിയാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഓക്സിജൻ്റെ അളവ് നോക്കിയിട്ട് 95 96 ഒക്കെയാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അത് എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ 94ലേക്കോ 93ലേക്കോ കുറഞ്ഞും പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ കൂടി വരാം. കൂടി വന്നാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുറഞ്ഞു വന്നാൽ 94 താഴേക്ക് വന്നാൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു പോയിൻ്റ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കും വേണം. ആ ഒരു സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക, ഓക്സിജൻ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പം പിന്നീട് അത് ലേറ്റായി പോകും, കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, 95 അല്ലെങ്കിൽ കറക്റ്റ് 96ലൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സംശയമുണ്ടോ ഇനി ഇത് ഓൾറെഡി കുറവാണോ അല്ലേ എന്നുള്ളത്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് വാക്ക് ടെസ്റ്റാണ്. വാക്ക് ടെസ്റ്റ് എന്താണെന്ന് ഞാൻ പറയാം. വാക്ക് ടെസ്റ്റിന് നമ്മൾ 6-മിനിറ്റ് വാക്ക് ടെസ്റ്റ് എന്നും പറയും. ഇതിൽ 3 സ്റ്റെപ്പേ ഉള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിലാക്സ്ഡ് പൊസിഷൻ, ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫിംഗറിൽ പൾസ് ഓക്സിമീറ്റർ ഘടിപ്പിച്ചിട്ട് ഓക്സിജൻ്റെ അളവ് എത്രയാണെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക, ഒരു സ്ഥലത്ത് എഴുതി വെക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 6 മിനിറ്റ് ഒരു ടൈമർ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 6 മിനിറ്റ് നിങ്ങളുടെ വാച്ചിൽ നോക്കിയിട്ട് 6 മിനിറ്റ് നിർത്താതെ നടക്കുക. റൂമിനുള്ളിലാവാം, വീട്ടിനുള്ളിലാവാം, സ്റ്റെപ്പ് കയറുക, എന്തെങ്കിലും തരത്തിലുള്ളൊരു എക്സസൈസാണ് ഉദ്ദേശിക്കുന്നത്. 6 മിനിറ്റ് നിർത്താതെ നടക്കുക. 3-ാമത്തെ സ്റ്റെപ്പ്, ഈ 6 മിനിറ്റ് കഴിഞ്ഞ അതേ സമയം ഇമ്മീഡിയറ്റ് ആയിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഈ ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുക പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ചിട്ട് തന്നെ. ഇങ്ങനെ 6 മിനിറ്റ് കഴിഞ്ഞ് നോക്കുന്ന വാല്യൂ 3% കുറയരുത്. അതായത് ആദ്യം നിങ്ങളുടെ വാല്യൂ 98 ആണെങ്കിൽ അത് 95ലേക്ക് വരാൻ പാടില്ല, 3% കുറയാൻ പാടില്ല. ഇനി എങ്ങനെ നോക്കിയാലും 94 താഴേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടർമാരുമായിട്ട് സംസാരിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഹാപ്പി ഹൈപ്പോക്സിയയിലേക്ക് പോവുകയായിരിക്കും. അതിൻ്റെ ആദ്യത്തെ സൈന് ഇതായിരിക്കും. ഇനി ഫസ്റ്റ് നിങ്ങൾ നോക്കിയപ്പോൾ കിട്ടിയ വാല്യൂ 95 96 ആണെന്ന് വിചാരിക്കാം. അത് 94ന് താഴേക്ക് പോവുകയാണെങ്കിൽ പിന്നെ 3% കാര്യമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. 94ന് താഴേക്ക് പോയതുകൊണ്ട് തന്നെ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, നിങ്ങൾ ഡോക്ടർമാരടുത്ത് സംസാരിക്കണം. ആ സമയത്ത് തന്നെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഇൻ്റർവെൻഷൻ ആവശ്യമുണ്ടാകും. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഓൾറെഡി ഒരു ലങ് ഡിസീസ് പേഷ്യൻ്റ് ആണെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് ഓൾറെഡി ആസ്മയുണ്ട്, ഓൾറെഡി COPD ഉണ്ട്. ഇങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ ഓക്സിജൻ സാച്ചുറേഷൻ ഒരിക്കലും നോർമൽ ലെവലിലായിരിക്കില്ല, എപ്പോഴും അധിക അവസ്ഥയിലും 94 താഴെ ആയിരിക്കും. ചില ആൾക്കാർക്ക് അത് 88 വരെയൊക്കെ പോകാറുണ്ട്. ഇത്തരം ആൾക്കാരുടെ ബേസ് ലൈൻ ഓക്സിജൻ സാച്ചുറേഷൻ തന്നെ 94 കുറവായിരിക്കും. ഇനി മറ്റൊരു വലിയ പ്രശ്നം, പൾസ് ഓക്സിമീറ്റർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എപ്പോൾ നോക്കിയാലും ലോ വാല്യൂസ് കാണിക്കുന്നതാണ്. അത് പൾസ് ഓക്സിമീറ്ററിൻ്റെ പ്രശ്നമാണോ അതോ നിങ്ങൾ ഉപയോഗിക്കുന്ന മെത്തേഡ് കറക്റ്റ് ആണോ എന്നുള്ളത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അത് റൂൾ ഔട്ട് ചെയ്യാൻ സാധിക്കും. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നനഞ്ഞ കൈ, അല്ലെങ്കിൽ കൈ കഴുകി വാടന്നെ നിങ്ങൾ ആ ഫിംഗറിൽ പൾസ് ഓക്സിമീറ്റർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാല്യൂസ് കുറവ് കാണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് സമയത്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലം ആയതുകൊണ്ടോ കൈ ഒന്ന് റബ്ബ് ചെയ്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നോക്കുക. ഹൈ ആൾട്ടിറ്റ്യൂഡ്, അതായത് ഓൾറെഡി ടെമ്പറേച്ചർ കുറവുള്ള ഊട്ടി പോലത്തെ സ്ഥലങ്ങളിൽ പൾസ് ഓക്സിമീറ്റർ വെച്ച് നോക്കുമ്പോൾ ഓക്സിജൻ സാച്ചുറേഷൻ കുറച്ച് കുറവേ കാണിക്കാറുള്ളൂ. നിങ്ങളുടെ നഖത്തിൽ, നിങ്ങളുടെ നെയിൽസിൽ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാല്യൂ കുറവേ കാണിക്കാറുള്ളൂ. ഇനി നിങ്ങളുടെ ഫിംഗേഴ്സ് ഡേർട്ടിയാണ്, അതായത് നിങ്ങൾ ഭക്ഷണം കഴിച്ച പാട് തന്നെയാണ് ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാല്യൂ കുറവ് കാണിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കുറേ സമയമായിട്ട് AC റൂമിൽ ഇരുന്നിട്ട് അതിന് ശേഷമാണ് നോക്കുന്നതെങ്കിൽ വാല്യൂ കുറവായിരിക്കും.
നിങ്ങളുടെ ബി പി എപ്പോൾ നോക്കിയാലും കുറവാണെങ്കിൽ, നിങ്ങളൊരു ലോ ബി പി പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ചിട്ടുള്ള ഓക്സിജൻ്റെ അളവും കുറവായിരിക്കും. നല്ല വിറയലോട് കൂടിയിട്ടുള്ള പനിയുള്ള സമയത്തും ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുമ്പം കുറഞ്ഞേ കാണാൻ സാധ്യതയുണ്ട്. മറ്റൊരു കോമൺ മിസ്റ്റേക്ക് ഇതിൻ്റെ ബാറ്ററി കുറഞ്ഞു പോകുന്നതാണ്. അധിക പൾസ് ഓക്സിമീറ്ററിലും ഇതിൻ്റെ ബാറ്ററി ഇൻഡിക്കേറ്റർ കാണിക്കാറുണ്ട്. നമ്മൾ അത് ശ്രദ്ധിക്കാതെ ബാറ്ററി കൃത്യമാണോ, ബാറ്ററി ചാർജ് ഉണ്ടോ എന്ന് നോക്കാതെ തന്നെ ഓക്സിജൻ സാച്ചുറേഷൻ നോക്കിക്കഴിഞ്ഞാലും ലോ വാല്യൂസ് കാണിക്കാറുണ്ട്. അതിപ്പം പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ച് ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുമ്പം ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കഴിഞ്ഞ ആഴ്ച എന്നെ ഒരു പേഷ്യൻ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പേഷ്യൻറ്റിന് സാച്ചുറേഷനൊക്കെ നോക്കുന്നുണ്ട്, സാച്ചുറേഷൻ 85 ഉള്ളൂ, 85. പക്ഷേ ആ പേഷ്യൻ്റ് കംപ്ലീറ്റ്ലി നോർമലാണ്, ഒരു തരത്തിലുള്ള സിംറ്റംസും ഇല്ല, ശ്വാസം മുട്ടലില്ല, ചുമയില്ല, പനിയില്ല, ഒന്നുമില്ല. ഇത് ഹാപ്പി ഹൈപ്പോക്സിയ എന്ന് പറയുന്ന കണ്ടീഷനാണ്. ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഓക്സിജൻ തെറാപ്പി വേണം. നിർബന്ധമായിട്ടും ഒന്നിക്കൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. നിങ്ങൾ ഡോക്ടറുമായിട്ടും സംസാരിക്കേണ്ട സമയം എത്തിയെന്ന് മനസ്സിലാക്കുക. വേറെ ഒരു ചോദ്യം സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത്, 98-99 ഉള്ള ഒരു സാച്ചുറേഷൻ പെട്ടെന്ന് 94 താഴേക്ക് പോവുകയില്ലേ, അല്ലെങ്കിൽ അങ്ങനെ കുറയാണെങ്കിൽ എത്ര സമയം എടുക്കുന്നുള്ളതാണ്. ഇത് ഓരോ ആൾക്കാർക്കും വ്യത്യാസം ഉണ്ടാകും, ഓരോരുത്തരുടെ മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം 99-100 ഉള്ള ഒരാൾക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ടൊന്നും അങ്ങനെ കുറഞ്ഞ് 94 താഴേക്ക് പോകില്ല. ഏറ്റവും ചുരുങ്ങിയത് 8 മണിക്കൂർ 10 മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൾറെഡി മറ്റെന്തെങ്കിലും അസുഖം ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 3 പ്രാവശ്യമെങ്കിലും പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ചിട്ട് ഓക്സിജൻ്റെ ലെവൽ നോക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ഓക്സിജൻ്റെ ലെവൽ നോക്കിയാൽ മാത്രം പോരാ, അതൊരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഒരു ഫയലിലോ നോട്ട് ചെയ്ത് വെക്കുന്നതും നല്ലതായിരിക്കും. ഡേറ്റും സമയവും ഉപയോഗിച്ചിട്ട് ഒന്ന് വെറുതെ എത്രയാണോ വാല്യൂ കിട്ടുന്നത് അതൊന്ന് എഴുതി വെക്കുക. അവസാനമായിട്ട് പറയാനുള്ളത്, പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ചിട്ട് ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുന്നത് കോവിഡ് പോസിറ്റീവ് ആയിട്ടുള്ള രോഗികൾക്ക് മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള സിംറ്റംസ് ഇല്ലെങ്കിലും, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ലക്ഷണങ്ങൾ ഇല്ലെങ്കിലും, നിങ്ങൾ കോവിഡ് നെഗറ്റീവ് ആണെങ്കിലും, നിങ്ങളുടെ സാധാരണ നോർമൽ ഒരു ദിവസത്തിലും ഓക്സിജൻ സാച്ചുറേഷൻ വീട്ടിലുള്ള എല്ലാവരും, പ്രത്യേകിച്ച് ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ളവരും നോക്കുന്നത് തികച്ചും ആവശ്യമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓക്സിജൻ്റെ അളവിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഡോക്ടർമാരോട് നേരിട്ട് ചോദിക്കാം. അതിന് ഡോഫോഡി ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ആപ്പ് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിനി നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ പ്രസൂൺ. ടേക്ക് കെയർ, സ്റ്റേ ഹെൽത്തി ആൻഡ് താങ്ക് യു സോ മച്ച് വാച്ചിങ്. ബൈ.